കണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ മോനെ. അച്ഛൻ കണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ. അമ്മൂമ്മ അമ്മൂമ്മ കണ്ടോ? ഇല്ല, ഞാൻ കണ്ടില്ലല്ലോ. അച്ഛൻ കണ്ടോ? മോൻ അമ്മയുടെ അടുത്ത് പോയപ്പോ എന്താ കണ്ടേ? അമ്മ അവിടെ ചുമച്ചപ്പോ ടൗല് വെച്ച് മറിച്ചു, വായ മറിച്ചു. ഓക്കെ. അച്ഛൻ്റെ അടുത്ത് പോയപ്പോ എന്താ കണ്ടേ? അച്ഛൻ സോപ്പിട്ട് നല്ലോണം കൈ എഴുതുന്നുണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ അമ്മമ്മയുടെ അടുത്ത് പോയപ്പോ എന്താ കണ്ടേ? അമ്മമ്മേന്റെ അടുത്ത് പോയപ്പോ അമ്മമ്മ ഡെറ്റോൾ ഇട്ട് അടുക്കള വൃത്തിയാക്കുമായിരുന്നു. ഓക്കെ. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇപ്പൊ എന്താ ചെയ്യുന്നേ? നമ്മള് വീട്ടിലിരിക്കാണ്, പുറത്തൊന്നും പോകില്ല. അപ്പൊ നീ തരേണ കൊറോണ എങ്ങനെ ഇവിടെ ഉണ്ടാവുക? അതുകൊണ്ട് നീ തരേണ കൊറോണ ഇവിടെ കാണില്ല. നമ്മൾ കൊറോണയെ പുറത്താക്കി. ഞങ്ങൾ ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ പാലിച്ച് 21 ദിവസം വീട്ടിലിരുന്നു. ഇനിയും ഞങ്ങൾ വീട്ടിലിരിക്കാൻ തയ്യാറാണ് കൊറോണയെ തുരത്താൻ. നിങ്ങളും ഇത് പാലിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബ്രേക്ക് ദ ചെയിൻ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.